ഗുണിക്കുമ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് സമം 195 എന്ന ബീജഗണിത വാചകം കിട്ടും. ഇവിടെ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് എന്ന ബീജഗണിത വാചകം ഒരു പൂർണ്ണവർഗമല്ല. ഇതിനെ പൂർണ്ണവർഗമാക്കാൻ എന്താണ് ചെയ്യുക? നാം നേരത്തെ കണ്ടതുപോലെ രണ്ട് എക്സ് എന്ന് പറയുന്നത് രണ്ട് ഗുണിക്കണം ഒന്ന് ഗുണിക്കണം എക്സ് എന്നാണ്. അപ്പോൾ അതിൻ്റെ കൂടെ വരേണ്ട മറ്റ് രണ്ട് പദങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സ്ക്വയറും ഒന്ന് സ്ക്വയറുമാണ്. അതായത് എ സ്ക്വയർ പ്ലസ് രണ്ട് എ ബി പ്ലസ് ബി സ്ക്വയർ ആണ് എ പ്ലസ് ബി ഹോൾ സ്ക്വയർ. അപ്പോൾ രണ്ട് എ ബിയുടെ കൂടെ വരുന്ന പൂർണ്ണവർഗ പദങ്ങൾ എ സ്ക്വയറും ബി സ്ക്വയറും എന്നാണ്. അതുപോലെ രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു എക്സ് എന്ന് പറയുന്ന പദത്തിനോട് കൂടേണ്ട സംഖ്യകൾ രണ്ട് സ്ക്വയറും ഒന്ന് സ്ക്വയറുമാണ്. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു എക്സ് പ്ലസ് ഒന്ന് സ്ക്വയർ എന്ന് എഴുതുമ്പോൾ വലതുഭാഗത്ത് 195 കൂടെ ഒരു ഒന്ന് സ്ക്വയർ കൂട്ടേണ്ടതുണ്ട്. അതായത് എക്സ് പ്ലസ് ഒന്ന് ദി ഹോൾ സ്ക്വയർ സമം 196 എന്ന് കിട്ടും. അത് നേരത്തെ കണ്ടതുപോലെയുള്ള വർഗമൂലം കാണുമ്പോൾ എക്സ് പ്ലസ് ഒന്ന് സമം പ്ലസ് ഓർ മൈനസ് റൂട്ട് 196. അതായത് എക്സ് പ്ലസ് ഒന്ന് സമം 14 അല്ലെങ്കിൽ മൈനസ് 14 എന്ന് കിട്ടും. അങ്ങനെ വരുമ്പോൾ എക്സ് സമം 14 മൈനസ് ഒന്നെന്നോ അല്ലെങ്കിൽ എക്സ് സമം 13 എന്നോ കിട്ടും. എക്സ് എന്നതാണ് ഒന്നാമത്തെ സംഖ്യ, അത് 13 ആയി എങ്കിൽ തൊട്ടടുത്ത സംഖ്യ എന്തായിരിക്കും? 13 + 2, അതായത് 15. അതായത് ഈ സമവാക്യത്തിനെ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരമെന്ന് പറയുന്നത് 13 അല്ലെങ്കിൽ 15 എന്നിവയാണ്. ഇതേപോലെ മറ്റൊരു പ്രവർത്തനത്തിലേക്ക് പോകാം. അതിനു മുമ്പേ ഇതേ പ്രവർത്തനം തന്നെ വേറൊരു രീതിയിൽ കൂടി നമുക്ക് ചെയ്തു നോക്കാം. നോക്കൂ, നേരത്തെ പറഞ്ഞിരിക്കുന്ന സംഖ്യകൾ തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകൾ എന്നാണ്. ഒന്നാമത്തെ ഒറ്റ സംഖ്യയുടെ കൂടെ രണ്ട് കൂട്ടുമ്പോഴാണല്ലോ രണ്ടാമത്തെ ഒറ്റ സംഖ്യ കിട്ടുന്നത്. നേരത്തെ നാം ചെയ്തത് ആദ്യത്തെ ഒറ്റ സംഖ്യ എക്സ് എന്നെടുത്തു, അപ്പോൾ രണ്ടാമത്തെ ഒറ്റ സംഖ്യയോ എക്സ് പ്ലസ് 2. ഇനി നമുക്ക് എങ്ങനെ ചിന്തിച്ചു നോക്കാം. ആദ്യത്തെ ഒറ്റ സംഖ്യ എക്സ് മൈനസ് 1 എന്നെടുത്താലോ, അപ്പോൾ രണ്ടാമത്തെ ഒറ്റ സംഖ്യ എന്ന് പറയുന്നത് എക്സ് മൈനസ് 1 കൂട്ടണം 2, അതായത് എക്സ് പ്ലസ് 1. അപ്പോൾ നമുക്ക് തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളെ എക്സ് മൈനസ് 1, എക്സ് പ്ലസ് 1 എന്നിങ്ങനെ എടുക്കാം. ഇനി പറഞ്ഞിരിക്കുന്നത് ഇവ തമ്മിൽ ഗുണിക്കുമ്പോൾ 195 കിട്ടുമെന്നുള്ളതാണ്. അതായത് എക്സ് മൈനസ് 1 ഗുണിക്കണം എക്സ് പ്ലസ് 1 സമം 195. അതായത് എക്സ് സ്ക്വയർ മൈനസ് 1 സമം 195. അപ്പോൾ എക്സ് സ്ക്വയർ സമം 196 എന്നും എക്സ് സമം 14 എന്നും കിട്ടും. ഇവിടെ 14 എക്സ് ആകുമ്പോൾ സംഖ്യകൾ 14 മൈനസ് 1 അല്ലെങ്കിൽ 14 പ്ലസ് 1, അതായത് 13 15 ആവും. ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചില സൗകര്യപൂർവ്വമുള്ള ക്രിയകൾ നാം പരിശോധിക്കേണ്ടതാണ്. അതായത് രണ്ട് സംഖ്യകളുടെ തുക 15 രണ്ട് സംഖ്യകളുടെ തുക 20 അവയുടെ ഗുണനഫലം 96 ഇങ്ങനെയുള്ള ഒരു പ്രശ്നം എടുക്കുമ്പോൾ ഈ രീതിയിൽ നമുക്കെങ്ങനെ ചെയ്യാം? തുക 20 ആയതുകൊണ്ട് സംഖ്യകൾ 10 + x എന്നോ 10 - x എന്നോ എടുക്കാം. 10 + x ഉം 10 - x ഉം കൂടി കൂട്ടുമ്പോൾ 20 കിട്ടുമല്ലോ. ഇനി അവ ഗുണിക്കുമ്പോഴോ 10 + x × 10 - x = 96. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ രീതിയിൽ എളുപ്പത്തിൽ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു പ്രവർത്തനം കൂടി നമുക്കിവിടെ പരിശോധിച്ച് നോക്കാം. ചതുരാകൃതിയിലുള്ള ഒരു കാർഡ് ഷീറ്റിൻ്റെ നീളം വീതിയേക്കാൾ 6 സെൻറ്റിമീറ്റർ കൂടുതലാണ്. അതിൻ്റെ പരപ്പളവ് 492 ചതുരശ്ര സെൻറ്റിമീറ്റർ ആണ്. കാർഡ് ഷീറ്റിൻ്റെ വീതി എത്ര, നീളം എത്ര? ഇവിടെ വീതി എക്സ് എന്നെടുത്താൽ നീളം എക്സ് പ്ലസ് 6 എന്ന് കിട്ടും. ഇനി ചെയ്തത് നോക്കൂ. വീതി സമം എക്സ്, നീളം സമം എക്സ് പ്ലസ് 6, x × x + 6 സമം 432. അതായത് x² + 6x സമം 432. x² + 6x + 3² സമം 441. അതായത് x + 3² സമം 441. x + 3 സമം 21. അതായത് എക്സ് സമം 18. ചതുരത്തിൻ്റെ വീതി 18, നീളം 24 സെൻറ്റിമീറ്റർ. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഇനിയും കുറേ കാര്യങ്ങൾ കൂടി സംസാരിക്കേണ്ടതുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് അടുത്ത ഭാഗത്ത് ആവാം. ഇതുവരെയുള്ള ഈ പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളും ചെയ്ത് ശ്രദ്ധയോടുകൂടി പഠിക്കുവാനും അതിലെ ആശയങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ചെയ്യുവാനും ശ്രമിക്കേണ്ടതുണ്ട്.
അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാകുന്നതും നമുക്ക് പരീക്ഷയ്ക്ക് എളുപ്പമായി മാറുന്നതും എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട്